തിരൂരിലേക്ക് തന്നെയാണ്. ശിരൂരിൽ നിന്നുള്ള ഏറ്റവും പുതിയ ദൃശ്യങ്ങൾ, ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന രക്ഷാപ്രവർത്തനത്തിന്റെ തത്സമയ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. കരയിൽ തെരച്ചിൽ നടക്കുന്നു. കഴിഞ്ഞ ദിവസം നടന്നതുപോലെ ജെ സി ബി ഉപയോഗിച്ച് പരമാവധി മണ്ണ് നീക്കം ചെയ്യുന്നു, അവസാനത്തെ സാധ്യതയും പരിശോധിക്കുന്നു. കരയിൽ തന്നെ ഉണ്ടാകുമെന്ന് കേരളത്തിൽ നിന്നെത്തിയ രക്ഷാപ്രവർത്തകരും ഒപ്പം ബന്ധുക്കളും ഇപ്പോഴും കരുതുന്നതുകൊണ്ട് കരയിലെ അവസാനത്തെ ഭാഗവും മണ്ണിടിച്ചിലിന്റെ സാധ്യത ഒഴിവാക്കിക്കൊണ്ട് പരിശോധിക്കാനുള്ള ശ്രമം നടക്കുന്നു. അതിനപ്പുറം പുഴയിലേക്ക് ശ്രദ്ധ കൂടുതൽ വരികയാണ്. പുഴയിൽ ഉണ്ടാവാനാണ് സാധ്യത അർജുന്റെ വാഹനമെന്ന് ജില്ലാ കളക്ടർ പറയുന്നു. 99% അങ്ങനെ ഉണ്ടാവാനാണ് സാധ്യത എന്ന് പറയുന്നു. പുഴയിൽ വലിയ മൺകൂന രൂപപ്പെട്ടിട്ടുണ്ട്. ആ മൺകൂന സ്ഥിതി ചെയ്യുന്ന സ്ഥലം വരെ അടിത്തട്ടിലും വലിയ രീതിയിൽ മണ്ണടിഞ്ഞിട്ടുണ്ട്. ഇതിനടിയിൽ ഉണ്ടാവാനുള്ള സാധ്യത പരിശോധിക്കാനുള്ള ആധുനിക ഉപകരണങ്ങൾ വരുന്നുണ്ട്. അതിനു മുമ്പ് തന്നെ സോണാർ സംവിധാനം അടക്കം ഉപയോഗിച്ചുകൊണ്ട് നാവികസേന പരിശോധന നടത്തുന്നുണ്ട്. ഷിജു ചേരുന്നു ഒരിക്കൽ കൂടി നമുക്കൊപ്പം. ഷിജു, ഏറ്റവും ഒടുവിൽ സാവിത്രി നൽകിയ വിവരം, ജില്ലാ കളക്ടർ നൽകിയ വിവരം പങ്കുവച്ചത്, 99% പുഴയിലാവാനാണ് അർജുന്റെ വാഹനം ഉണ്ടാവാൻ സാധ്യതയെന്നാണ് പറയുന്നത്. ആ നിലയിൽ പുഴയിലേക്ക് സർവ്വസന്നാഹത്തോടെയുള്ള ഒരു തെരച്ചിലിനായിരിക്കും ഇനിയുള്ള മണിക്കൂറുകൾ സാക്ഷ്യം വഹിക്കുക എന്ന് തോന്നുന്നു. തീർച്ചയായും അത്തരത്തിലുള്ള ഒരു പരിശോധന തന്നെയാണ് നടക്കുന്നത്. പുഴയിലേക്ക് കൂടുതൽ ആളുകളെ എത്തിച്ചുള്ള ഒരു പരിശോധനക്കാണ് ഇപ്പോൾ തുടക്കമിട്ടിട്ടുള്ളത്. അല്പസമയം മുമ്പ് ഈ തെരച്ചിലിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ഒരു ഉദ്യോഗസ്ഥരുമായി സംസാരിച്ചപ്പോൾ, നമ്മുടെ നേരത്തെ സംസാരിച്ചതുപോലെ ISRO സാറ്റലൈറ്റ് ദൃശ്യങ്ങൾക്ക് വേണ്ടി ഒരു ശ്രമം നടത്തിയിരുന്നു. പക്ഷെ ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, അതായത് അത് വൈകുന്നതിന്റെ കാരണമായി പറയുന്നത്, ഈ അപകടം നടന്നു എന്ന് പറയുന്ന ഘട്ടത്തിൽ ISRO സാറ്റലൈറ്റ് അതുവഴി സഞ്ചരിച്ചിരുന്നില്ല, അതായത് ആ ദൃശ്യം പതിഞ്ഞിരുന്നില്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് പക്ഷേ മറ്റ് നിരവധി രാജ്യങ്ങളുടെ സാറ്റലൈറ്റുകൾ ഈ ഘട്ടത്തിൽ ഇതുവഴി കടന്നു പോകാനുള്ള സാധ്യതയുണ്ട്. ഏതാണ്ട് 15 സെന്റിമീറ്റർ മാത്രം നീളമുള്ള സാധനങ്ങളുടെ പോലും ചിത്രങ്ങൾ ഒപ്പിയെടുക്കാൻ ഈ സാറ്റലൈറ്റുകൾക്ക് കഴിയും. അതുകൊണ്ട് അതുവഴി കടന്നുപോയ മറ്റ് രാജ്യങ്ങളുടെ സാറ്റലൈറ്റ് ദൃശ്യങ്ങൾ ഉൾപ്പെടെ ശേഖരിക്കാനുള്ള ഒരു ശ്രമം കൂടി ISRO നേതൃത്വത്തിൽ നടക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒരു ഉദ്യോഗസ്ഥൻ അനൌദ്യോഗികമായി അറിയിച്ച വിവരമാണ്. അതായത് ഇന്ത്യൻ സാറ്റലൈറ്റ് ഈ വഴി കടന്നു പോയിട്ടില്ല, അതായത് അപകടം നടക്കുമ്പോൾ കടന്നു പോയിട്ടില്ല എന്നുള്ളത് കൊണ്ട് തന്നെ ഇതിന്റെ ഒരു ദൃശ്യം ISRO സാറ്റലൈറ്റിൽ ലഭ്യമാകാനുള്ള ഒരു സാധ്യതയില്ല. അതുകൊണ്ടാണ് ഇത്തരത്തിൽ ആവശ്യങ്ങൾ ഉണ്ടായിട്ടും അത് ലഭ്യമാക്കാൻ കഴിയാത്തതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു പുതിയ വിവരം എന്ന നിലയിൽ അത് അപ്ഡേറ്റ് ചെയ്തു എന്നത് മാത്രമാണ്. എന്തായാലും അത്തരം ശ്രമങ്ങൾ ഒരു ഭാഗത്ത് എല്ലാം തന്നെ നടക്കുന്നുണ്ട്. മറുഭാഗത്ത് കരയിലും വെള്ളത്തിലുമായുള്ള പരിശോധന വളരെ വേഗത്തിൽ തന്നെ നടക്കുകയാണ്. കരയിൽ ഇനി ഏതാനും ചെറിയ ഭാഗത്ത് മാത്രമാണ് ഈ മണ്ണ് നീക്കാനുള്ളത്. അത് നീക്കം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഏതാണ്ട് ഉറപ്പിക്കാം കരയിൽ ഇനി ഇല്ല എന്നുള്ളത്. അങ്ങനെയെങ്കിൽ വെള്ളത്തിൽ ഇപ്പോൾ രൂപപ്പെട്ടിട്ടുള്ള മൺതിട്ട അല്ലെങ്കിൽ ഇതിനോട് ചേർന്ന ഭാഗം ഈ മണ്ണ് ആദ്യഘട്ടത്തിൽ കുത്തിയൊലി. കാരണം ഇത് വലിയ ടൺ കണക്കിന് മരം കയറ്റിയ ഒരു ലോറിയാണ്, വലിയ ഭാരമേറിയ ലോറിയാണ്. അത് അങ്ങനെ പെട്ടെന്ന് ഒലിച്ചു പോകാനുള്ള ഒരു സാധ്യതയില്ല. മണലിനൊപ്പം തന്നെ അത് ചെളിയിൽ അമർന്നിരിക്കാനുള്ള ഒരു സാധ്യതയും കൂടിയുണ്ട്. അതുകൊണ്ട് ആ പ്രദേശത്തിന്റെ ചുറ്റളവിൽ തന്നെ പരിശോധിക്കുക. ഈ മണൽത്തിട്ട അടക്കം രൂപപ്പെട്ടു നിൽക്കുന്ന ഒരു ഭാഗം, അതായത് ഒലിച്ചിറങ്ങി വന്ന് പെട്ടെന്ന് തന്നെ അത് ഏതാണ്ട് ഇതിന്റെ ഒരു 100 മീറ്ററോളം ഈ വെള്ളത്തിലേക്ക് വന്നതിന് ശേഷം അതിന്റെ മധ്യഭാഗത്തായിട്ടാണ് അതൊരു വലിയ മൺകൂനയായി നിന്നിട്ടുള്ളത്. ആ ഒരു ഏരിയയിൽ തന്നെ പ്രധാനമായും പരിശോധിക്കുക അങ്ങനെ ഒരു സാന്നിധ്യം. അതിനാണ് അത്യാധുനിക റഡാർ ഉൾപ്പെടെയുള്ളവ ആവശ്യപ്പെട്ടുള്ളത്. ആ പരിശോധന നടക്കും. എന്തായാലും ഇപ്പോൾ നിരവധിയായ സ്കൂബ ഡൈവേഴ്സ് നാവിക ഇന്നലെ പുഴയെക്കുറിച്ച് ആരോ എഴുതിയത് വായിച്ചതാണ്. ഏതാണ്ട് 200-250 മീറ്റർ ഒക്കെ ചില ഭാഗങ്ങളിൽ പുഴയ്ക്ക് വീതിയുണ്ടെന്ന്. ഇപ്പോ നമ്മൾ കാണുന്ന ഈ മൺതിട്ടയിൽ നിന്ന് റോഡിലേക്ക് ഏകദേശം, ഷിജുവിന് അല്പം ദൂരെയായിരിക്കും കാണുന്നതെങ്കിലും, ഏകദേശം എത്ര ദൂരം ഉണ്ടാകും ഈ മൺതിട്ടയ്ക്ക് താഴെ പരിശോധിക്കേണ്ടി വന്നാൽ? അത് പുഴയ്ക്കടിയിലായതുകൊണ്ട് തന്നെ, വെള്ളത്തിനടിയിലായതുകൊണ്ട് തന്നെ ഒട്ടും അനായാസമായിരിക്കുകയുമില്ല. അതായത് മൺതിട്ട രൂപപ്പെട്ടിരിക്കുന്നത് ഏതാണ്ട് 20 മീറ്റർ ഉയരത്തിലെങ്കിലും ആ ഭാഗത്ത്, അതായത് ഈ വെള്ളം കുത്തിയൊലിച്ച് അല്ലെങ്കിൽ ഈ തിരൂർ മല കുത്തിയൊലിച്ച് വീണ ഭാഗത്ത് പല ഭാഗത്ത് ഇതിന് പല അബ്ദുൾ സൂചിപ്പിച്ച ഒരു പ്രധാന ഘടകമാണ്. ഇതിന് ഈ ഗംഗാവാലി പുഴക്ക് ചില സ്ഥലത്ത് 250 മീറ്റർ നീളമുണ്ട്. ഞാൻ കടന്നു വന്ന ഭാഗത്തേക്ക് ഏതാണ്ട് 250 മീറ്റർ നീളം കടന്നു വന്നാണ് ഞാൻ ഇതിന്റെ മറുകരയിലേക്ക് വരുന്നത്. ചില ഭാഗത്ത് അതിന് 150 മീറ്റർ ഉണ്ട്. അങ്ങനെ പല തരത്തിൽ ഒഴുകുന്നു. പക്ഷെ ആഴത്തിന്റെ കാര്യത്തിലും അത് തന്നെയാണ്. ഈ തിരൂർ മല വന്ന് പതിച്ച ഭാഗത്ത് ഏതാണ്ട് 15 മീറ്ററിലധികം ആഴമുണ്ട് എന്നാണ് സ്കൂബ ഡൈവേഴ്സ് പറയുന്നത്. അത് 20 മീറ്ററോളം വരും. ചില ഭാഗത്ത് 7 മീറ്ററാണ് പരമാവധി ആഴം. ഇത്തരത്തിൽ പല തരത്തിലാണ് ഇതിന്റെ ആഴം നിൽക്കുന്നത്. അതുകൊണ്ട് കൃത്യമായി നമുക്കത് പറയാൻ കഴിയില്ല. പക്ഷേ ഇപ്പോൾ ഈ മണൽത്തിട്ട രൂപപ്പെട്ടിരിക്കുന്ന ഭാഗത്തിന് ഏതാണ്ട് 15 മുതൽ 20 മീറ്റർ വരെ ആഴമുണ്ട് എന്നാണ് പറയുന്നത്. അത്രയും ഉയരത്തിൽ ഒരു മല പോലെ ഈ മണൽത്തിട്ട ഈ വെള്ളത്തിൽ നിൽക്കുന്നു. അവിടെ വലിയ തോതിൽ പാറയും മണ്ണും എല്ലാം ഉണ്ട്. അതായത് ഒരു മല കുത്തി ഒലിച്ച് അപ്പാടെ താഴേക്ക് വരികയാണ് അതിന്റെ പ്രദേശം. ഇവിടെ നിന്ന് നോക്കുമ്പോൾ എനിക്ക് കാണാൻ കഴിയും എത്രമാത്രം വലിയൊരു പ്രദേശമാണ് അപ്പാടെ കുത്തി ഒലിച്ച് വന്നിട്ടുള്ളതെന്ന്. അങ്ങനെ കുത്തിയൊലിച്ച് വരുമ്പോൾ സ്വാഭാവികമായി അതിനൊപ്പം വലിയ പാറക്കെട്ടുകൾ അടക്കം കുത്തി
കുത്തിയൊലിച്ച് വന്നിട്ടുണ്ടാവും, മരങ്ങൾ കുത്തിയൊലിച്ച് വന്നിട്ടുണ്ടാവും, അതെല്ലാം ചേർന്ന് ഒരു ചെറിയ മല കണക്കെ വെള്ളത്തിൽ രൂപപ്പെട്ടു നിൽക്കുകയാണ്. അതിനടിയിലാണ് ഇനി പരിശോധന. ഒരുപക്ഷെ കരയിലേതിനേക്കാൾ പതിന്മടങ്ങിരട്ടി ദുഷ്കരമായിട്ടുള്ള ഒരു ജോലിയാണത്. അതിലേക്കാണ് ഉദ്യോഗസ്ഥർ ഇനി പോകുന്നത്. അജ്യോത്, എനിക്ക് ഷിജുവാണ് തത്സമയം കണ്ടുകൊണ്ട് ഇപ്പോൾ നടക്കുന്ന രക്ഷാപ്രവർത്തനം കണ്ടുകൊണ്ട് വിവരങ്ങൾ നൽകുന്നത്. നമുക്ക് കാണാം, രൂപം കൊണ്ട മൺതിട്ടയ്ക്ക് മുകളിൽ നാവികസേനയുടെ സംഘം അവിടെ ഉള്ളത് കാണാം. അവർ കഴിഞ്ഞ ദിവസങ്ങളിലും സ്കൂബ സംഘം അടക്കം വെള്ളത്തിനടിയിലൊക്കെ പരിശോധന നടത്തിയിരുന്നു. സോണാർ സംവിധാനം ഉപയോഗിച്ച് പരിശോധന നടത്തിയിരുന്നു. അവ്യക്തമായ ചില സൂചനകൾക്കപ്പുറത്ത് പ്രത്യേകിച്ച് ഒന്നും ലഭിച്ചില്ല. ഉപയോഗിക്കുന്ന ഉപകരണങ്ങൾക്ക് പരിമിതിയുണ്ട്. അത് മറികടക്കാൻ ഇന്ന് കൂടുതൽ ആധുനിക സങ്കേതങ്ങളുള്ള ഉപകരണങ്ങൾ ഇന്ന് ഉച്ചയോടെ എത്തുമെന്ന പ്രതീക്ഷയിലാണ് ജില്ലാ ഭരണകൂടം ഉള്ളത്.